Hello guys, എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗിവ് അവേ കാര്യം അറിയാലോ. സോ പ്ലീസ് ഡു ചെക്ക് ഔട്ട് മൈ പ്രീവിയസ് ബ്ലോഗ് ഫോർ ദ ഗിവ് അവേ ഡീറ്റെയിൽസ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് മണപ്പുള്ളിക്കാവിൻ്റെ അവിടെ ലണ്ടൻ അൽഫാരിസ്കോയിലാണ്. അപ്പോൾ ലണ്ടൻ ഗ്രിൽസ് ആൻഡ് ബേക്സിൻ്റെ മൂന്നാമത്തെ ഔട്ട്ലെറ്റാണ് അവരുടെ ലണ്ടൻ അൽഫാരിസ്കോ. അപ്പോൾ നമ്മുടെ പാലക്കാട് ലണ്ടൻ അൽഫാരിസ്കോ ഇനോഗ്രേറ്റ് ചെയ്ത് നമ്മുടെ നടൻ ബാലു വർഗീസ് ആയിരുന്നു. ആ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ പ്ലീസ് ഡു ചെക്ക് ഔട്ട് ദ വീഡിയോ ഫോർ ദ ഇനോഗ്രേഷൻ ഡീറ്റെയിൽസ്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ അവരുടെ ഫുഡും അവരുടെ ആംബിയൻസും എങ്ങനെയുണ്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. ലണ്ടൻ അൽഫാരിസ്കോയിൽ കാർ പാർക്കിംഗ് ഫെസിലിറ്റി അവർ സൂപ്പർബായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വാക്ക് വേയിൽ നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് സൈഡിലെ ലൈറ്റിങ്സ് അടിപൊളിയായിട്ട് അവർ സ്ട്രക്ചർ ചെയ്തിട്ടുണ്ട്. പിന്നെ ലണ്ടൻ അൽഫാരിസ്കോയിൽ ഫസ്റ്റാണ് അവരുടെ ഡൈൻ ഔട്ട് ഫെസിലിറ്റി. ഈ അൽഫാരിസ്കോൻ്റെ ആംബിയൻസ് നമുക്ക് എടുത്തു പറയാൻ ഒരു കിഡിലോസ്കി ആംബിയൻസ് ആണ് അവരുടെ ഈ റെസ്റ്റോറൻറ്റ്. പിന്നെ പുറത്ത് കഴിക്കുന്ന ഒരു വേറൊരു വൈബായിട്ട് നമുക്ക് ഫീൽ ആവും. ഇനി ബാക്കി വിശേഷങ്ങൾ അവരുടെ മെനു കാർഡ് വന്നിട്ട് നമുക്ക് ഫുഡ് എന്തൊക്കെ ഓർഡർ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ മെനു കാർഡ് വന്നു. ഈ ഒരു മെനു കാർഡ് കാണുമ്പോൾ നമ്മുടെ ബൈപ്പാസ് റോഡിലത്തെ ലണ്ടൻ ഗ്രിൽസ് ആൻഡ് ബേക്സിൻ്റെ സിമിലർ മെനു കാർഡായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത ഐറ്റംസ് ആണ് അവർ യമനി ക്വാർട്ടർ അൽഫാം, ഒരു പെപ്പർ ബീഫ്, പൊറോട്ട, ബട്ടർ നാൻ, പിന്നെ കുറച്ച് ബ്രോസ്റ്റഡും പിന്നെ കുറച്ച് ഡ്രിങ്ക്സും. അപ്പോൾ ഫുഡ് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഐറ്റംസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അൽഫാം വന്നു, പെപ്പർ ബീഫ് വന്നു, പൊറോട്ട വന്നിട്ടുണ്ട്, ബട്ടർ നാനും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ യമനി ക്വാർട്ടർ അൽഫാം. ഒരു സ്പൈസി സാധനമാണ് അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് അവരുടെ ടേസ്റ്റ് നോക്കാം. ഈ ഒരു യമനി അൽഫാം ഒരു അറബിക് ടൈപ്പ് ഓഫ് ഡിഷാണ്. ഈ ബട്ടർ നാൻ്റെ ഒപ്പം കഴിക്കാൻ ഒരു നല്ല കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നിയത്. ഈ ഒരു ബട്ടർ നാനിൽ നല്ല ബട്ടറിൻ്റെ സ്മെല്ലും പിന്നെ ആ ഒരു ചിക്കൻ്റെ ഒപ്പം കഴിച്ചപ്പോൾ നല്ല സ്പൈസി ആയിരുന്നു, നല്ലൊരു ഫ്ലേവറായിട്ട് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അടുത്ത് ഞാൻ അവരുടെ പെപ്പർ ബീഫ് ട്രൈ ചെയ്ത് നോക്കി. പെപ്പർ ബീഫ് ഓൾസോ വാസ് വെരി ഗുഡ്. നല്ല ടെൻഡറും നല്ല ജ്യൂസി ആയിരുന്നു അവരുടെ ബീഫ്. ആ ഒരു നല്ല സ്പൈസിനെസ് കിട്ടുന്നുണ്ടായിരുന്നു അവരുടെ പെപ്പർ ബീഫിന്. അപ്പോൾ ആ ഒരു അൽഫാം പീസ് നമ്മൾ മയനീസിനൊപ്പം കഴിച്ചപ്പോൾ ഇറ്റ് വാസ് റിയലി ഗുഡ്. പക്ഷേ എനിക്ക് കൂടുതലായിട്ട് അവരുടെ ബട്ടർ നാനും അൽഫാം മയനീസ് ഇല്ലാണ്ട് കഴിക്കാനാണ് എനിക്ക് കൂടുതൽ ഫ്ലേവറായിട്ട് തോന്നിയത്. പിന്നെ അടുത്ത ട്രൈ ഔട്ട് ചെയ്ത് അവരുടെ ഡ്രിങ്ക്സിൽ ഓർഡർ ചെയ്ത് അവരുടെ അനാർ ജ്യൂസ്, റോസ് മിൽക്ക് ഷേക്ക്, പിന്നെ ഒരു ഗ്രീൻ ആപ്പിൾ മൊജിറ്റോ. നമ്മുടെ പഴയ ഔട്ട്ലെറ്റിനും ഈ ഒരു പുതിയ ഔട്ട്ലെറ്റിനും ഈ ഒരു മിൽക്ക് ഷേക്ക് കുടിച്ചപ്പോൾ എനിക്ക് സിമിലർ ടേസ്റ്റ് ആയിട്ട് തോന്നിയത്. ഐ വുഡ് റെക്കമെൻഡ് പീപ്പിൾ ടു ട്രൈ ഔട്ട് ദിയർ റോസ് മിൽക്ക് ഷേക്ക്. ലാസ്റ്റ് നമ്മൾ ട്രൈ ഔട്ട് ചെയ്ത് അവരുടെ ബ്രോസ്റ്റഡ് ചിക്കൻ, 6 പീസ് ബ്രോസ്റ്റഡ് ചിക്കനാണ് ഓർഡർ ചെയ്തത്. ഇറ്റ് കംസ് വിത്ത് ഫ്രഞ്ച് ഫ്രൈസും ഒരു മിനി ബ്രെഡും. അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട് പറയാം. ഈ ഒരു ചിക്കൻ കഴിച്ച് നോക്കിയപ്പോൾ നല്ല ജ്യൂസി, നല്ല ടെൻഡറായിട്ട് എനിക്ക് തോന്നി. നല്ല ക്രിസ്പിനെസ്സും ഉണ്ടായിരുന്നു ഈ ഒരു ബ്രോസ്റ്റഡ് ചിക്കന്. എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു ഫ്ലേവർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ ബില്ല് വന്നിട്ടുണ്ട്. ബിൽ ഹാസ് കം ടു 1389. പിന്നെ അൽഫാരിസ്കോത്തെ മാനേജർ മിസ്റ്റർ പ്രമോദ് ഓൾസോ ഹെൽപ്ഡ് us ഔട്ട് വിത്ത് ദെയർ ഫുഡ് ആൻഡ് ഓൾ. അപ്പോൾ ലണ്ടൻ അൽഫാരിസ്കോത്തെ ഫുഡും ക്വാളിറ്റി ആൻഡ് സർവീസ് വാസ് റിയലി ഗുഡ്. അപ്പോൾ ഐ വുഡ് റെക്കമെൻഡ് പീപ്പിൾ ടു കം ആൻഡ് ട്രൈ ഔട്ട് ദെയർ ഫുഡ് അറ്റ് ലണ്ടൻ അൽഫാരിസ്കോ മണപ്പുള്ളിക്കാവ്. അപ്പോൾ ഫോർ മോർ വീഡിയോസ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിത്ത് ലവ്, വിഷ് ന്യൂ ബൈറ്റ്സ്. താങ്ക് യു സോ മച്ച്.